ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ക്യാപ്പിച്ചിനയാണ്. അപ്പോൾ നമുക്കൊരു ക്യാപ്പിച്ചിനോ കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഇനി വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് നമുക്ക് പാലാണ് തിളപ്പിക്കേണ്ടത്. അപ്പോൾ ആ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് പാല് തിളപ്പിക്കാൻ വെച്ചാൽ മതി. അതുപോലെ തന്നെ ഒരുപാട് നമ്മൾ വെള്ളമൊന്നും ആക്കാൻ പാടില്ല. നല്ല കട്ടിക്കാണ് നമ്മൾ പാല് തിളപ്പിക്കാൻ വെക്കേണ്ടത്. ഇനി അടുത്ത് നമുക്ക് കോഫിയുടെ മിക്സ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ്. അപ്പോൾ കോഫി പൗഡർ കളർ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ എൻ്റെ മക്കൾക്ക് കോഫിയുടെ ഫ്ലേവർ കൂടുതലാവുന്നത് ഇഷ്ടമില്ലാത്തതാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ബീറ്റർ കൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇത് ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഈ കോഫിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ടൈം വരെ ഇത് നന്നായിട്ടൊന്ന് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹാൻഡ് വിസ്ക് കൊണ്ട് നമുക്കിത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷെ അതൊക്കെ ഒരുപാട് ടൈമാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ബീറ്ററിൽ തന്നെ ചെയ്തെടുക്കുന്നത്. പിന്നെ നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കുറച്ച് നേരം കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കോഫിയുടെ മിക്സൊക്കെ ഇവിടെ നന്നായിട്ട് ബീറ്റായി ക്രീമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലൊരു ഗ്ലാസ്സിലോട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് കുടിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടാക്കി എടുക്കണമെന്നില്ല. ഇതുപോലെ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി ഫ്രിഡ്ജിലേക്ക് സൂക്ഷിച്ചാൽ ഒരാഴ്ച വരെയൊക്കെ ഇത് കേടാകാതിരിക്കും. പിന്നെ നമുക്കൊരു ഗ്ലാസ്സിലോട്ട് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു സെറാമിക്കിൻ്റെ ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്, അല്ലാത്തൊരു ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള കോഫിയുടെ മിക്സ് ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആ സ്പൂൺ കൊണ്ട് തന്നെ കോരി ഒഴിച്ചിട്ട് നമുക്കിതിലേക്ക് പാല്, നല്ല തിളപ്പിച്ച പാലാണ്, അത് നമുക്ക് നന്നായിട്ട് പതപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിതിലേക്ക് നമുക്ക് ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ടുള്ള ക്യാപ്പിച്ചിനോ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് കുടിക്കുന്ന സമയത്ത് ഇതുപോലെ സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കോഫിയുടെ മിക്സിൽ മാത്രമേ പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. പാലിലോട്ട് പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കൂടുതലും മധുരം ആവശ്യമുള്ളവർ നമ്മുടെ പാലിൻ്റെ മിക്സിലും കൂടി ഒന്ന് പഞ്ചസാരയായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം ഇത് സെറ്റ് ചെയ്തെടുക്കാൻ. ഇനി ഞാൻ സാധാ ഒരു ഗ്ലാസ്സിലും കൂടി സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ആ കോഫിയുടെ മിക്സ് ഇതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് ഒരു 2 സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മളെടുത്ത് വച്ചിരിക്കുന്ന ബാക്കി പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ക്യാപ്പിച്ചിന് ഇത്രയേ ഉള്ളൂ. കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് അത് കുടിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തേക്കണം. താങ്ക് യു.